നമുക്ക് ഉച്ചയ്ക്ക് ചോറ് വിളമ്പിയാലോ? ചോറ് മതി. ഇന്നലത്തെ മത്തങ്ങ എരിശ്ശേരി കറിയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഒരു ഉണക്കമീൻ വറുത്തത്, മുട്ട. ചോറ് കുറച്ചേ അവൾ കഴിക്കുന്നുള്ളൂ, അതുകൊണ്ട് മുട്ട ഇച്ചിരി കൂടുതൽ വെച്ചിട്ടുണ്ട്. കടലക്കറി, ചാറിട്. ചാറ് മതി. ഈന്തപ്പഴം അന്നൊരു ദിവസം ഈന്തപ്പഴം കാണിച്ചില്ലേ, പച്ച ഈന്തപ്പഴം, അത് ഇട്ടതാ. നാരങ്ങയല്ല, നാരങ്ങയായിട്ടല്ല, ഈന്തപ്പഴം, വെറും ഈന്തപ്പഴം. അത്. തൈര് വേണമെങ്കിൽ തൈര് എടുത്തു. എന്നാ കഴിച്ചിട്ട് വരട്ടെ. ഇനി എനിക്ക് ചോറ്.